കത്രീന. രചന ശ്രീ വയലാർ രാമവർമ്മ. കത്രീന. ആലപ്പുഴ കള്ളുഷാപ്പിലെ കത്രീന പച്ചക്കരിമ്പുതുണ്ടാണവൾ. കത്രീന ആലപ്പുഴ കള്ളുഷാപ്പിലെ കത്രീന പച്ചക്കരിമ്പുതുണ്ടാണവൾ. കള്ളുഷാപ്പിന്റെ പടിക്കല പെണ്ണിനെ കണ്ടാൽ വിരലു കടിച്ചു പോം കാണികൾ. പുള്ളിക്കരയുള്ള കൈലിമുണ്ടും കരിം പുള്ളികൾ നീളെ കളമിട്ട ചട്ടയും ചില്ലുപാത്രത്തിലെ മീനുകൾ മാതിരി തുള്ളി നടക്കും മിഴികളുമായവൾ മേൽമുണ്ടിടാതെ നിൽക്കുന്നതു കാണുവാൻ ആ മുക്കിലൊക്കെ നടക്കും പ്രമാണിമാർ. വെള്ളക്കിണർമുക്കിലെങ്ങാൻ ഒരു കൊച്ചു പെണ്ണു വന്നാൽ അത് വാർത്തയല്ലെങ്കിലും കോട്ടയം ബോട്ടിൽ നിന്ന് ആദ്യം ആലപ്പുഴ ജെട്ടിയിലേക്ക് ഇവൾ കാൽവെച്ച നാൾ മുതൽ കത്രീന കത്രീനയാ നഗരത്തിലെ നിത്യ സംസാര വിഷയമാണിപ്പോഴും. ആ ദഹനക്കേട് ഇരമ്പുമാറുണ്ടെന്നും ആയിരം ആയിരം അന്തരംഗങ്ങളിൽ. ആലപ്പുഴ കള്ളു ഷാപ്പുകൾക്കുള്ളിലുണ്ട് ആ നഗരത്തിലെ സാമൂഹ്യ വൈകൃതം. മാനവ സംസ്കാര ശൈലികൾ നാണിച്ചു നാണിച്ചു നിൽക്കുമാ മദ്യാലയങ്ങളിൽ. കത്തികൾ ഊരിയ റൗഡികൾ തങ്ങളിൽ കുത്തിരസിക്കും കഥകളുണ്ടിപ്പോഴും. പട്ടണവേശികൾ ചില്ലറ വിൽക്കുന്നു പച്ചയിറച്ചിയും സ്വല്പം വികാരവും. മാനുഷ്യകത്തിന്റെ ജീവരക്തത്തിലേക്കാണതിൽ രോഗാണു യുദ്ധപരാക്രമം. ചന്ദനക്കാവിലും ആര്യാട്ടുമുള്ളവർ വന്നു തുടങ്ങി പുതിയ സർക്കിട്ടുകാർ. എല്ലാരും ഒന്നിച്ചു കത്രീന വിൽക്കുന്ന കള്ളുഷാപ്പിന്റെ പടിക്കലാണെപ്പോഴും. മറ്റുള്ള വിൽപ്പനക്കാരികൾക്കൊന്നിനും വിറ്റുതീരാറില്ല കള്ളൊരു തുള്ളിയും. തീരും പുതുമോടി തങ്ങളിൽ തീരുമാനിച്ചു പരിചയക്കാരികൾ. എത്ര കോൺട്രാക്ടർമാർ മത്സരിച്ചെത്തുന്നു കത്രീനയെ കൊണ്ട് കള്ളു വിൽപ്പിക്കുവാൻ. ക്രിസ്ത്യാനി അല്ലവൾ, നമ്പൂരി ഇല്ലത്തു തത്തയെ പോലെ വളർന്നവളാണവൾ. ആരോ ചതിച്ചിറക്കി കൊണ്ടുപോകുന്നതാണ്, ആരുമില്ലാതൊന്നു പെറ്റതാണിങ്ങനെ. കെട്ടുകഥകൾ പ്രചരിച്ചിരിക്കുന്നു ഞെട്ടുന്ന സംഭവ ശ്രേണികൾ. കെട്ടുമിന്നില്ലേ കഴുത്തിൽ അവൾക്കൊരു കെട്ടിയോനുണ്ടായിരുന്നതു കാരണം കന്യാമഠത്തിൽ നിന്നോടിയൊളിച്ചതാണെന്ന വൃത്താന്തം സ്ഥിരീകരിച്ചില്ലവർ. കാറുകൾ ഉണ്ടാവും എന്നും 5-6 കാറുകൾ ആ കള്ളു ഷാപ്പിന്റെ വാതിലിൽ. സാരി അണിഞ്ഞൊരു പൂവിന്നൽ പോലവൾ കാലിൽ കയറി സവാരിക്ക് പോയി വരും. പാതിരാവായാൽ പതിവാ അതിനുള്ളിൽ മോതിരം മാറലും മുത്തം കൊടുക്കലും. മദ്യപിച്ചുന്മത്തയായി കടാരിയും കത്തിയുമായവൾ നിൽക്കും പലപ്പോഴും. എന്തൊരു ധീരതയാണവൾക്കല്ലെങ്കിൽ എന്തഹങ്കാരിണി ആ കൊച്ചു സുന്ദരി. മുല്ല മലരിന്റെ അന്തരാത്മാവിലീ മുള്ളുകളാൽ മുളപ്പിച്ചതിന്നലെ. കച്ചവടക്കാർ കിഴക്കുന്നെത്തിയ കച്ചവടക്കാർ പറഞ്ഞതാണ് കഥ. കത്രീന വാൾക്കാര ഔസേപ്പു ചേട്ടന്റെ പുത്രി അങ്ങു കിഴക്കുള്ളതാണവൾ. കാട്ടിൽ മരം വെട്ടി വിറ്റു ജീവിച്ചയാൾ നാട്ടിൽ മടങ്ങി മലമ്പനിക്കാരനായി. ഒറ്റത്തിരിയായി വളർന്ന കത്രീനതൻ പെറ്റമ്മ കുഞ്ഞേലി പണ്ടേ മരിച്ചുപോയി. പെണ്ണു പുരമുറ്റി നിൽക്കുന്നതും കണ്ടു കണ്ണീർ കുടിച്ചു മരിച്ച കുഞ്ഞേലിയെ കട്ടിലിൽ വീണു കിടന്നുകൊണ്ടോർത്തോർത്തു പൊട്ടിക്കരയും സഹായമില്ലാതയാൾ. 1000 വട്ടമിടവക പള്ളിയിൽ ആവലാതിപ്പെട്ട കാരണമാവണം വള്ളപ്പുരയ്ക്കലെ മത്തായിയെ കൊണ്ട് പള്ളി വികാരി കെട്ടിച്ചു കത്രീനയെ. വാൾക്കാരൻ ഔസേപ്പു ചേട്ടന്റെ പെണ്ണവൾ. വാക്കാൽ കരാറിനുറപ്പിലായി സ്ത്രീധനം. 1.5 കൊല്ലം കഴിഞ്ഞൊരു നാളൊരു പൊന്നിൻ കുടത്തിനെ തോളിലെടുത്തവൾ അപ്പന്റെ വീട്ടിൽ പൊറുതിക്കു ചെന്നുപോൾ. അപ്പൻ പറഞ്ഞ കരാറു ലംഘിക്കയാൽ സ്ത്രീധനം നൽകാതെ മത്തായി പെണ്ണിനെ സ്വീകരിക്കില്ലെന്നു വാശിയാണീയിടെ. സ്നേഹബന്ധങ്ങളെ നാണയമാക്കുമാ സ്ത്രീധനം കണ്ണീരിലാഴ്ത്തി കത്രീനയെ. പട്ടിണി തിന്നു മരിച്ചു പിതാവുമാ കുട്ടിയും. സ്ത്രീധനം ജീവിച്ചു പിന്നെയും. ഭർത്താവും ഒന്നിച്ചു 4 നാൾ വാഴുവാൻ കത്രീന നിഷ്ഫലം ആശിച്ചു പിന്നെയും. 1001 പണവും പലിശയും ആരോട് വാങ്ങും കരാറു പാലിക്കുവാൻ. 6-7 വർഷം വിടുവേല ചെയ്ത് 1001 പണം സ്വരൂപിച്ചവൾ. ദാഹിച്ചു മത്തായിയത്തന്റെ മോഹമറിയിക്കുവാൻ ചെന്നു നിൽക്കവേ വള്ളപ്പുരയ്ക്കലെ കുഞ്ഞെന്നെ കോപിച്ചു തുള്ളി. മത്തായിക്കു നിൻ ഭവൻ വേണ്ടടി.
പള്ളപ്പുരക്കിലെ കുഞ്ഞെന്ന കോപിച്ചു തുള്ളിമത്തായിക്കു നിൻപവൻ വേണ്ടടി, കണ്ടിടത്തെല്ലാം വ്യഭിചരിച്ചിങ്ങനെ കൊണ്ടുവരേണ്ടായിരുന്നു നിൻ സ്ത്രീധനം. പള്ളപ്പുരക്കിലെ കുഞ്ഞെന്ന പിഞ്ഞൊറി തുള്ളിച്ചു താറാവിനെപ്പോലെ നിൽക്കവേ, പള്ളപ്പുരക്കിലെ കുഞ്ഞെന്ന പിഞ്ഞരു തുള്ളിച്ചു താറാവിനെപ്പോലെ നിൽക്കവേ, മിണ്ടിയില്ല അക്ഷരം മത്തായി, കത്രീന മിണ്ടാതിറങ്ങി പടി കടന്നപ്പോഴും. കണ്ടില്ല കത്രീനയെ പിന്നെ നാട്ടുകാർ, കണ്ടിടത്തെങ്ങാണ്ടു തെണ്ടി തിരിഞ്ഞുപോയി. കച്ചവടക്കാർ കിടക്കുനിന്നെത്തിയ കച്ചവടക്കാർ പറഞ്ഞതാണിക്കഥ. പരന്ന ചന്ദ്രിക നീർത്തിയ വായിൽ പട്ടണമെന്നും ഉറങ്ങുമ്പോൾ തിരക്കൊഴിഞ്ഞൊരു കുടിലിനുള്ളിൽ തിരിച്ചു ചെല്ലും കത്രീന. പരന്ന ചന്ദ്രിക നീർത്തിയ വായിൽ പട്ടണമെന്നും ഉറങ്ങുമ്പോൾ തിരക്കൊഴിഞ്ഞൊരു കുടിലിനുള്ളിൽ തിരിച്ചു ചെല്ലും കത്രീന. പനമ്പുമറയുടെ വിട്ടിൽ കൂടി പായും കാതരമിഴികളുമായി തനിച്ചിരിക്കും തകര വിളക്കാ താരുണ്യത്തിനെ എതിരേൽക്കും. കുളിച്ചു മുണ്ടും മാറി കുടിലിൽ കുനിഞ്ഞു കേറും കത്രീന. വിളക്കെടുത്തവൾ കരിമഷി തട്ടും വ്രീളാനമ്ര മുഖത്തോടെ. മുറിക്കകത്തെ കട്ടിലിൽ എഴുന്നേറ്റിരിക്കും അപ്പോൾ ഒരു പൗരൻ. അവൾക്കു ദാഹം മെഴിയിൽ കരളിൽ കവിൾത്തടത്തിലൊരു അരുണിമയും. ചൂടാറാതവൾ അവനു നൽകും ചോറും കറിയും കിണ്ണത്തിൽ. അവന്റെ യൂണ് കഴിഞ്ഞാൽ അതിൽ നിന്ന് അവളുടെ പങ്കവൾ കൈക്കൊള്ളും. ഒതുങ്ങി നിൽപ്പൂ കുടിലിൽ ഷാപ്പിലെ 1-ാം നമ്പരുധിക്കാരി. ഒതുങ്ങി നിൽപ്പൂ കുടിലിൽ ഷാപ്പിലെ 1-ാം നമ്പരുധിക്കാരി. മങ്ങിക്കത്തും തകര വിളക്കിൽ മയങ്ങിയൊഴുകുമേ കാന്തതയിൽ അടുത്തു തോളും മുട്ടിയിരുന്നവൾ അവന്റെ മടിയിൽ തലചായ്ക്കും. മനസ്സിനിണങ്ങിയ ദമ്പതിമാരുടെ മന്ദസ്മേരം പൂതൂകും. ഒരുമിച്ചങ്ങനെ കഴിഞ്ഞ നാളവൻ ഒരിക്കൽ അവനോട് ചോദിച്ചു. ഒരുമിച്ചങ്ങനെ കഴിഞ്ഞ നാളവൻ ഒരിക്കൽ അവളോട് ചോദിച്ചു, എനിക്കു ജലവും തന്നീ വീട്ടിൽ ഇതെന്തിനു വന്നു പുറത്തു നീ? കരഞ്ഞു കണ്ണീരൊപ്പിക്കൊണ്ടേ പറഞ്ഞു വേഗം കത്രീന. ഏകാന്തതകളിൽ എനിക്കൊരാളെ സ്നേഹിക്കാൻ, എന്നാത്മാവിൻ അൾത്താരയിൽ വെച്ച് എനിക്കൊരാളെ പൂജിക്കാൻ. അവൻ ഇതേവരെ അറിയാറായില്ല അവളുടെ അന്തർദാഹത്തെ. അവനു കാണാൻ കണ്ണില്ല അവളുടെ അദൃശ്യ പൂജാപുഷ്പത്തെ. പൂമരങ്ങൾ തളിർക്കുന്ന കാലം, രോമഹർഷങ്ങൾ നാമ്പിടും കാലം. പൂമരങ്ങൾ തളിർക്കുന്ന കാലം, രോമഹർഷങ്ങൾ നാമ്പിടും കാലം. കൊക്കുരുമ്മി കുടിരിലക്കൂട്ടിൽ കൊച്ചരിപ്രാവുകൾ കൂകുന്ന കാലം. വെണ്ണിലാവുകൾ മണ്ണിന്റെ മാറിൽ സ്വർണ്ണമെത്ത വിരിക്കുന്ന കാലം. കാമുകന്റെ മടിയിൽ കിടന്ന പ്രേമരൂപിണി ചൊല്ലിനാളേവം, എന്നെ നിങ്ങൾ വെറുക്കുക ഞാനീ ധന്യ ജീവിതം താറുമാറാക്കി. എന്നെ നിങ്ങൾ വെറുക്കുക ഞാനീ ധന്യ ജീവിതം താറുമാറാക്കി. കള്ളു ഷാപ്പിലെ വേശ്യയെ സ്നേഹിച്ചില്ല നിങ്ങൾ മറക്കുകീ ബന്ധം. അന്നു 5-6 വസ്ത്രവും പൗഡർ ടിന്നുമായി ചെന്നതാണവൾ വീട്ടിൽ. സ്വീകരിച്ചതാണ് 5-8 പേരെ സ്വീകരിച്ചതാണ് അന്നവൾ ഷാപ്പിൽ. കള്ളടിച്ചു മതിച്ചു നിന്നോരെ കണ്ണടിച്ചു കശക്കി. അന്നും എത്ര കറൻസികൾ നേടി, പിന്നെ എന്തിനീ കാമുകൻ കൂടി. പട്ടണത്തിലെ സിംഹമാ കൊച്ചു കട്ടിലിൽ വെറും മാൻപേടയായി കണ്ണുനീർ തുടച്ചോതിനാൾ വീണ്ടും കന്യകതൻ വികാരങ്ങളോടെ. പട്ടണത്തിലെ സിംഹമാ കൊച്ചു കട്ടിലിൽ വെറും മാൻപേടയായി കണ്ണുനീർ തുടച്ചോതിനാൾ വീണ്ടും കന്യകതൻ വികാരങ്ങളോടെ. കള്ളു ഷാപ്പിലെ കത്രീനയെ പിന്തള്ളിയേക്കാം ഒരിക്കലും നാലും. എൻ മടിത്തട്ടിൽ വീണൊന്നുറങ്ങാൻ, എന്റെ പാട്ടിനു താളം പിടിക്കാൻ. ഇന്നും എത്ര പേർ എന്റെ വാതിൽക്കൽ നിന്നു തങ്ങളിൽ മത്സരിക്കുന്നു. ഒന്നുമില്ലായകയില്ലെനിക്കെന്നാൽ എന്നും എൻകരൾ വേദനിക്കുന്നു. ഒന്നുമില്ലായകയില്ലെനിക്കെന്നാൽ എന്നും എൻകരൾ വേദനിക്കുന്നു. എന്നും എൻ അന്തരാത്മാവിൽ എന്തു ദാഹമാണ്, എന്തൊരു ദാഹം. എന്നെ നിങ്ങൾ വെറുക്കുക ഞാനീ ധന്യ ജീവിതം താറുമാറാക്കി.
എന്നെ നിങ്ങൾ വെറുക്കുക, ഞാനീ ധന്യ ജീവിതം താറുമാറാക്കി. കള്ളു ഷാപ്പിലെ പെണ്ണിനെ സ്നേഹിച്ചില്ല നിങ്ങൾ, മറക്കുകീ ബന്ധം. എന്നെ നിങ്ങൾ വെറുക്കുക, ഞാനീ ധന്യ ജീവിതം താറുമാറാക്കി. കള്ളു ഷാപ്പിലെ പെണ്ണിനെ സ്നേഹിച്ചില്ല നിങ്ങൾ, മറക്കുകീ ബന്ധം.